ഐനസ് കുട്ടി വേൾഡിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് കാർ എടുക്കാൻ പോകുന്ന കാറിന്റെ പേര് ടാറ്റ പഞ്ച് ആണ്. അപ്പൊ നമ്മള് ഷോറൂമിലാണ് പോകുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് കാർ എടുക്കും. അപ്പൊ എല്ലാവരും കൂടി ആയിട്ട് പോകുന്ന എന്റെ അനിയനൊക്കെ ഉണ്ട്. നിങ്ങളൊന്ന് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പൊ നമ്മൾ അവിടേക്ക് പോവാൻ പോവാണ്. അപ്പൊ നമുക്ക് പോവാം. അപ്പോ നമ്മൾ ഓട്ടോയിലാണ് പോകുന്നത്. ഇപ്പൊ കാറ് ഇപ്പൊ നമ്മള് എടുക്കാൻ പോവും. ഇപ്പൊ എടുത്തിട്ട് കുറച്ച് നാളൊക്കെ ഇപ്പൊ ആയിട്ടുണ്ട്. എന്നിട്ട് ഇപ്പൊ അവര് നിറച്ച് പൈസ എടുക്കണം തെറ്റപ്പഞ്ച് കാറിന്. അതെന്ന് വെച്ചാൽ നമ്മളിവിടെ കാറ് വാങ്ങിക്കാൻ പോവാണ്. നമുക്ക് ഓട്ടോ വരും. അപ്പൊ ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പൊ നമുക്ക് പോവാം. നമ്മൾ ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. അപ്പോ കണ്ടോ, ഇതാണ് എന്റെ ഷോറൂം അല്ലേ. ഇതാണ് വണ്ടി. അപ്പൊ നിങ്ങള് കണ്ടല്ലോ, ഇതാണ് ഞങ്ങളെ വണ്ടി. അപ്പൊ ഞങ്ങൾ ഇത് എടുക്കാൻ പോകുന്ന